Hello, assalamu alaikum. Welcome back to Kulusu's cooking corner. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലാടയും അതിന്റെ കൂടെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി മുട്ടക്കറിയോ ട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോഴേ മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. പാലാട ഫസ്റ്റ് ടൈം റെഡിയാക്കുന്നവർക്കായാലും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത്രയും സോഫ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, എന്നിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം ഈസി ആയിട്ടുള്ളൊരു മുട്ടക്കറിയും പാലാടയും എങ്ങനെയാണ് റെഡിയാക്കാമെന്ന്. ഫസ്റ്റിലേ ഞാനിവിടെ മുട്ടക്കറി ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കടായി വെച്ച് ചൂടായി വരുമ്പോഴേക്കും അതിലോട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും പിന്നെ കടുകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം സൈസിലുള്ള ഒരു 3 സവാള ആട്ടോ ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ്. ഇതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ സവാളയും തക്കാളിയും മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ കാര്യം മാത്രം ഇതിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. ആ സവാള നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ഓയിലിലും പിന്നെ സവാളയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിലും കൂടി വേണം ഈ സവാള നന്നായിട്ട് കുക്കായി വരാനുള്ളത് കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് സവാള അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ സവാള വഴണ്ട് കെട്ടിക്കോളും. ഇപ്പോൾ ഇതേ കണ്ടോ, കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ അതെന്താണ് കരിഞ്ഞു പോയിട്ടും ഇല്ല കേട്ടോ. അതിൽ നിന്നുള്ള ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ഒഴിച്ച ആ ഒരു എണ്ണയൊക്കെ കണ്ടോ, അതൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാല ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണിൽ നിന്നും താഴെ കേട്ടോ മഞ്ഞപ്പൊടി ചേർത്തിരിക്കുന്നത്. പിന്നെ 1/2 ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂണോളം ചിക്കൻ മസാലയും പിന്നെ പെപ്പർ പൗഡറും ആട്ടോ ചേർത്തിരിക്കുന്നത്. ഇതിൽ ചിക്കൻ മസാല നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതുകൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മീഡിയം സൈസിലുള്ള 1 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയും കൂടി നന്നായിട്ട് ഇതിൽ വെന്ത് ചേർന്ന് വരണം കേട്ടോ. അപ്പോൾ അതിനും നമ്മൾ സവാളയുടെ അത്ര ടൈമൊന്നും എടുക്കത്തില്ല. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് ഇതിൽ വെന്ത് ചേർന്ന് വരും കേട്ടോ. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, തക്കാളി നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതെല്ലാം നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളവും ഒരുപാട് ചേർക്കരുത്. ഞാനൊരു 1/2 കപ്പ് വെള്ളം ആട്ടോ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുക. നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ നേരത്തെ സവാളയിൽ മാത്രമല്ലേ കുറച്ച് ഉപ്പ് ചേർത്തുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യം വരും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ തിളക്കി, നമ്മൾ ചൂടുവെള്ളം കൂടിയല്ലേ ചേർത്തിരിക്കുന്നത്. മാത്രമല്ല ഇത് സവാളയൊക്കെ നന്നായിട്ട് കുക്കായി അതിൽ ആ ചേർന്നത് കൊണ്ട് തന്നെ നല്ല കുറുകിയ ടൈപ്പ് ഗ്രേവി ആട്ടോ നമുക്കിതിന് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് എത്രത്തോളം മുട്ട വേണോ അത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഞാനിവിടെ 5 മുട്ടയാട്ടോ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മുട്ടയിലോട്ട് ആ എല്ലാ സൈഡിലോട്ട് നമുക്ക് അതിൻ്റെ ഒരു 1/2 കപ്പ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് 1-5 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആ മുട്ടയിലോട്ടും കൂടി നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിക്കോളും. പിന്നെ നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ മല്ലിയില ആട്ടോ ചേർത്തിരിക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്തിട്ട് 1-5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് എന്നാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാലാടിയുടെ മാത്രമല്ല, ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുന്നത് കേട്ടോ. നല്ല കുറുകിയ ടൈപ്പിൽ തന്നെയാണ് നമ്മുടെ ഗ്രേവി കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് പാലാട റെഡിയാക്കാൻ തുടങ്ങാം. ഇതിനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ.
പാലട റെഡിയാക്കാനായിട്ട് നമ്മൾ ആവശ്യമുള്ള പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു 3 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിവിടെ കഴുകി 3 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് വെള്ളം ഊറ്റിയിട്ട് ഇത് ഫ്രിഡ്ജിൽ നമ്മൾ നന്നായിട്ട് തണുക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പാലട നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് നമ്മളിത് അരയ്ക്കുന്നതിന് മുന്നേ കുറച്ച് സമയം ഒന്നുകിൽ ഈ അരി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ 2-3 ഐസ് ക്യൂബും കൂടി ചേർത്ത് അരച്ചെടുക്കുക കേട്ടോ. അത് നമ്മുടെ സൗകര്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മിക്സി അത് അരയുമ്പോഴത്തേക്കും കാരണം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇത് അരഞ്ഞ് കിട്ടാനുള്ളത്, അപ്പോൾ കുറച്ച് സമയം എടുക്കുക അരച്ചെടുക്കാൻ. അപ്പോൾ ആ മിക്സി ചൂടായി വന്ന് നമ്മുടെ ആ ഒരു വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ 2 മുട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ അത് അരയ്ക്കാൻ ആവശ്യത്തിന് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് തേങ്ങാപ്പാൽ ചേർത്ത് അരയ്ക്കേണ്ട, കുറച്ച് തേങ്ങാപ്പാൽ മാത്രം ഇപ്പോൾ ചേർത്ത് അരച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കി തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്, ഒട്ടും കട്ടി പാടില്ല. ഞാനിപ്പോൾ ഇവിടെ 1 തേങ്ങയുടെ പാല് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ എത്രത്തോളം നമ്മുടെ ബാറ്റർ പിന്നെ കട്ടിയുണ്ടെന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇത്ര കട്ടിയൊന്നും അല്ല, ഇതിൽ നിന്ന് നല്ല ലൂസായിട്ട് വേണം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യത്തിന് കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ഈ ഒരു ബാറ്ററി ലൂസായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പാലട കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ നമുക്ക് നല്ല ഈസിയായിട്ട് മടക്കി എടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ തന്നെ നോക്കുക കേട്ടോ. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. വേറെ ഒന്നും നമ്മൾ ഈ മാവിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മുട്ടയും തേങ്ങാപ്പാലും ചേർത്ത് അരച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും കൂടി ഒന്ന് നോക്കുക. നല്ല ലൂസായിരിക്കണം, അതൊക്കെ കണ്ടോ, നല്ല വെള്ളം പോലെ ഇതുപോലെ ഇരിക്കണം. നമ്മളിങ്ങനെ എടുത്ത് ഒഴിച്ചിട്ട് ആ സ്പൂണിൽ നോക്കുമ്പോഴത്തേക്കും അതിലൊന്നും ഇങ്ങനെ പറ്റിയിരിക്കരുത്, ആ മാവ് നല്ല ക്ലിയർ ആയിട്ട് ആ സ്പൂണിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുന്നവർ കണ്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാവേ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഓയിലൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതാ ഇതുപോലെ 1 സ്പൂൺ മാവൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് അപ്പോൾ തന്നെ നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളെ പാനിൽ നല്ല ചൂട് കാണും. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. നമ്മൾ പെട്ടെന്ന് ചുറ്റിക്കാണ്ടിരുന്നാൽ അത് അവിടെ ഇരുന്ന് കുക്ക് അങ്ങനെ കട്ടിയായി പോകും. നമുക്കിതുപോലെ ഈസി ആയിട്ട് ചുറ്റിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ 1 കൈയും കൊണ്ട് മാവ് ഒഴിക്കുക, അടുത്ത കൈയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഇനി മടക്കിയെടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. നമ്മളിത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ലെവലിൽ മടക്കിയെടുക്കുന്നതേ ഉള്ളൂ. കണ്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റുന്നതാട്ടോ. നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാവേ. ഇതേ ഇതുപോലെ 1 സ്പൂൺ മാവൊന്ന് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു പാനൊന്ന് ചുറ്റിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ദൂരോട്ടൊന്ന് മാറേണ്ട, അവിടെ തന്നെ നിന്നാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ആ സൈഡൊക്കെ ഒന്ന് വിട്ട് വരുമ്പോൾ നമുക്കിതുപോലെ മാറ്റിഞ്ഞെടുക്കാം. മറിച്ചിടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇത്ര പെട്ടെന്ന് നമുക്ക് പാലാട റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു കറി നമ്മൾ ആദ്യമേ തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കറി വെക്കാൻ നിന്നാൽ അതും പറ്റത്തില്ല. ഇതിന് നമ്മൾ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ല നമുക്ക് കുക്കായി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി ആദ്യമേ വെച്ച് വെച്ചാൽ നമുക്ക് നല്ല ചൂടോടുകൂടി തന്നെ പാലാട കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ മുട്ടക്കറി മാത്രമല്ല നല്ല ചിക്കൻ കറി, മട്ടൻ കറി, ഇതൊക്കെ നല്ല ടേസ്റ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. കണ്ടോ, അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല കിടിലൻ മുട്ടക്കറിയും പാലാടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.